ജീവശ്വാസമായി ഉയരിന്റെ ഈടമായി സിരയിൽ അറിയുന്ന പ്രാണന്റെ കണികയാൽ മനസ്സിൽ മധുരം ചൊരിയാൻ നീ വരൂ. ഹൃദയം കുളിരായി തഴുകും തെന്നലായി They got me mobbing like I'm locked and ready to get my slug on. I load my clip and slip my motherfucking gloves on. I ain't scared to blast, only suckers if they test me. പ്രളയ സമയത്ത് എളുപ്പമുള്ള സ്നോർക്കിൾ ഉണ്ടാക്കാനുള്ള വഴി എയർ ഫിൽറ്റർ എന്ന് പിക്കപ്പിന്റെ എയർ ഫിൽറ്ററിന്റെ ഒരു ഹോസ്, അവിടുന്ന് ഒരു എൽബോ, അവിടുന്ന് വീണ്ടും ഒരു എൽബോ, അവിടുന്ന് ഒരു പൈപ്പ്, അവിടുന്ന് ഒരു എൽബോ, ടോപ്പിൽ ഒരു എൽബോ, ഇതിലൊക്കെ ഒന്ന് ചൂടാക്കി വെന്റാക്കി എടുക്കണം.